ഓം നമോ നാരായണ. പ്രജാപതി. ആരാണ് പ്രജാപതി? ചില തൽപരകക്ഷികൾ പറയുന്നു പ്രജകളുടെ പതിയാണ് പ്രജാപതി എന്ന്. സനാതനധർമ്മത്തിൻ്റെ ആധികാരിക ഗ്രന്ഥങ്ങൾ വായിക്കാത്തതിൻ്റെ ഫലമായി ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് ചില തൽപരകക്ഷികളുണ്ടാക്കിയ തിരക്കഥയാണ് പ്രജാപതി പുരുഷൻ എന്ന കാര്യം നാം മനസ്സിലാക്കുക. നമ്മുടെ പുരാണങ്ങളിൽ ഒരിടത്തും പ്രജാപതി എന്ന പേരിൽ ഒരാളെ എടുത്തു കാണിക്കുന്നില്ല. പ്രജാപതിമാരാണ് ഉള്ളത്. അത് ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ 10 പേരാണ്. അവരെ ദക്ഷ പ്രജാപതിമാർ എന്നാണ് വിളിക്കുന്നത്. സനാതനധർമ്മ ഭൂമിയിലൂടെ ഒരു തീർത്ഥയാത്രയിൽ പ്രജാപതി എന്ന ഈ വീഡിയോ കാണുക. അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോകാഭിവൃദ്ധി സമർത്ഥമായി നടത്താനും സൃഷ്ടി വിഷയത്തിൽ ബ്രഹ്മാവിനെ സഹായിക്കാനുമായി 10 പുത്രന്മാരെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. അവർ മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, പത്താമൻ, നാരദനുമാണ്. ഇവരാണ് ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ 10 പേർ. ദശ പ്രജാപതിമാർ എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവരിൽ പലരും സപ്തർഷികളും ആണ്. നാരദൻ ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നും, കാൽ പെരുവിരലിൽ നിന്ന് ദക്ഷനും, പ്രാണനിൽ നിന്ന് വസിഷ്ഠനും, ത്വക്കിൽ നിന്ന് ഭൃഗുവും, കയ്യിൽ നിന്ന് ക്രതുവും, നാഭിയിൽ നിന്ന് പുലഹനും, കാതുകളിൽ നിന്ന് പുലസ്ത്യനും, മുഖത്തിൽ നിന്ന് അങ്കിരസും, കണ്ണുകളിൽ നിന്ന് അത്രിയും, മനസ്സിൽ നിന്ന് മരീചിയും ജനിച്ചു. ഇവരാണ് ദക്ഷ പ്രജാപതിമാർ. മരീചി സപ്തർഷികളിൽ ഒരാളും ദശപ്രജാപതികളിൽ ഒരാളുമാണ് മരീചി. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. മരീചി കാലയെ വിവാഹം കഴിച്ചു. അതിൽ ജനിച്ച പുത്രനാണ് കശ്യപ മഹർഷി. സപ്തർഷികളിൽ പ്രധാനപ്പെട്ട ഋഷിയാണ് കശ്യപൻ. ദേവന്മാരുടെയും അസുരന്മാരുടെയും നാഗന്മാരുടെയും പിതാവാണ് കശ്യപ മഹർഷി. കശ്യപ മഹർഷി ദക്ഷൻ്റെ മകളായ അദിതി, ദിതി എന്നിവരെ വിവാഹം കഴിച്ചു. അദിതി മാതാവിൻ്റെ മക്കളാണ് ദേവന്മാർ. ദിതിയുടെ പുത്രന്മാരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ്റെ പുത്രൻ വിരോചനൻ. വിരോചനൻ്റെ പുത്രനാണ് മഹാബലി. മഹാബലിയുടെ കുടുംബ പശ്ചാത്തലം ബ്രഹ്മാവിൽ നിന്നും ആരംഭിക്കുന്നു. കശ്യപ സംഹിത എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് കശ്യപ മഹർഷി. ആയുർവേദത്തിലെ പല ചികിത്സാരീതികളെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം മരീചിപുത്രനായ കശ്യപ മഹർഷിയുടെ സ്ഥലമാണ് കാശ്മീർ. കശ്യപൻ നിർമ്മിച്ച താഴ്വാരം എന്ന നിലയിലാണ് കാശ്മീർ താഴ്വര എന്ന പേര് വന്നത്. കശ്യപൻ ലോപിച്ച് കാശ്മീർ ആയി എന്നും പറയുന്നു. അത്രി സപ്തർഷികളിൽ ഒരാളാണ് അത്രി. വളരെയേറെ വേദസൂക്തങ്ങളുടെ കർത്താവ് ഇദ്ദേഹം. ബ്രഹ്മാവിൻ്റെ കണ്ണിൽ നിന്നാണ് അത്രി ജനിച്ചത്. ദക്ഷ പ്രജാപതിയുടെ പുത്രിയായ അനസൂയയാണ് പത്നി. സോമൻ, ദത്താത്രേയൻ, ദുർവാസസ് എന്നീ 3 പുത്രന്മാരുണ്ട്. അത്രിയുടെ കണ്ണിൽ നിന്ന് ചന്ദ്രൻ ജനിച്ചെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. സിദ്ധന്മാരും മഹർഷിമാരുമായ അനവധി പേരുടെ പിതാവാണ് അത്രി. വനവാസക്കാലത്ത് ശ്രീരാമനും സീതയും ലക്ഷ്മണനും ചിത്രകൂടത്തിനടുത്തുള്ള അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് അവരെ സന്ദർശിക്കുകയും ആതിഥ്യം സ്വീകരിച്ച് അനുഗ്രഹം നേടുകയും ചെയ്തതായി രാമായണത്തിൽ പ്രതിപാദിക്കുന്നു. അങ്കിരസ് അഥർവവേദത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളാണ് അങ്കിരസ്. അഥർവമുനിയുമൊത്ത് ഇദ്ദേഹം ആയുർവേദം രചിച്ചത്. സപ്തർഷികളിൽ ഒരാളുമാണ് അങ്കിരസ്. ദക്ഷൻ്റെ പുത്രിമാരായ ശിവ, സ്മൃതി, ശ്രദ്ധ, ശ്വേത എന്നിവർ ഇദ്ദേഹത്തിൻ്റെ ഭാര്യമാരാണ്. കൂടാതെ ശുഭ എന്ന ഭാര്യയിൽ ജനിച്ചതാണ് ബൃഹസ്പതി. ദേവന്മാരുടെ ഗുരുവായാണ് ബൃഹസ്പതിയെ കാണുന്നത്. അർജുനൻ്റെ ജനനസമയത്തും
ഭീഷ്മരുടെ ശരശയ്യാസമയത്തും ഇദ്ദേഹം സന്നിധനായിരുന്നു എന്ന് മഹാഭാരതത്തിൽ പറയുന്നു. പുലസ്ത്യൻ സപ്തർഷികളിൽ ഒരാളും പ്രജാപതികളിൽ ഒരാളുമാണ് പുലസ്ത്യൻ്റെ ജനനം. ബ്രഹ്മാവിൻ്റെ കർണത്തിൽ നിന്നാണ്. കുബേരൻ്റെയും രാവണൻ്റെയും പിതാവായിരുന്ന വിശ്വരസിൻ്റെ പിതാവാണ് പുലസ്ത്യൻ. എല്ലാ രാക്ഷസന്മാരും അവനിൽ നിന്നും ഉത്ഭവിക്കുന്നതായി കരുതപ്പെടുന്നു. പുലസ്ത്യൻ്റെ പുത്രന്മാരാണ് വിശ്വരസ്, മഹർഷി അഗസ്ത്യൻ. പുലഹൻ സപ്തർഷികളിൽ ഒരാളാണ് പുലഹൻ. ബ്രഹ്മാവിൻ്റെ നാഭിയിൽ നിന്നാണ് പുലഹൻ്റെ ജനനം. സൃഷ്ടി കർമ്മത്തിനായി തന്നെ സഹായിക്കാൻ ബ്രഹ്മാവ് സൃഷ്ടിച്ച 10 പ്രജാപതിമാരിൽ ഒരാളാണ് പുലഹൻ. ഭാഗവത പുരാണത്തിൽ ഋഷഭപുത്രനായ ഭരതൻ മാനായി ജനിച്ചപ്പോൾ പുലഹൻ്റെ ആശ്രമത്തിൽ ചെല്ലുകയും കാഴ്ചയിൽ നല്ല ഇണക്കമുള്ള ഒരു മാനായി തോന്നിയതിനാൽ പുലഹൻ അതിനെ ആശ്രമമൃഗമായി സ്വീകരിച്ചതായും കാണാം. ദക്ഷപുത്രിയായ ക്ഷമാപണം വിവാഹം കഴിച്ചു. അതിൽ 3 പുത്രന്മാരും ഉണ്ടായി. കൃതൻ സപ്തർഷികളിൽ ഒരാളാണ് കൃതു മഹർഷി. ബ്രഹ്മാവിൻ്റെ കൈകളിൽ നിന്നാണ് ദശപ്രജാപതിമാരിൽ ഒരാളായ കൃതുവിൻ്റെ ജനനം. ദക്ഷൻ്റെ മകളായ സന്തതിയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് 60,000 കുട്ടികളുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. വസിഷ്ഠൻ സപ്തർഷികളിൽ ഒരാളാണ് വസിഷ്ഠൻ. സൂര്യവംശത്തിൻ്റെ ഗുരുവുമാണ്. ശ്രീരാമനും ദശരഥൻ്റെയും കുലമാണ് സൂര്യവംശം. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് വസിഷ്ഠനെന്നും എന്ത് ചോദിച്ചാലും തരുന്ന പശുവായ കാമധേനുവും അതിൻ്റെ കുട്ടിയായ നന്ദിനിയും വസിഷ്ഠൻ്റെ സ്വന്തമായിരുന്നു. അരുന്ധതിയാണ് വസിഷ്ഠൻ്റെ ഭാര്യ. ഋഗ്വേദത്തിൻ്റെ 7-ാം മണ്ഡലം എഴുതിയത് വസിഷ്ഠനാണ്. ഭൃഗു ദശപ്രജാപതികളിൽ ഒരാളാണ് ഭൃഗു മഹർഷി. അസുരഗുരുവായ ശുക്രാചാര്യരുടെ പിതാവുമാണ് അദ്ദേഹം. ജ്യോതിഷത്തിൻ്റെ പിതാവായാണ് ഭൃഗു മഹർഷിയെ കരുതുന്നത്. ഭാരതീയ ഋഷി പരമ്പരയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥാനമാണ് ഭൃഗു മഹർഷിക്ക് ഉള്ളത്. ഭാര്യയായ പുലോമയിൽ ഭൃഗുവിന് ജനിച്ച മകനാണ് പ്രസിദ്ധനായ ചവന മഹർഷി. കലിയുഗാരംഭത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു വന്ന ഋഷിമാർ ത്രിമൂർത്തികളിൽ ആരെയാണ് അഗ്രപൂജയ്ക്ക് അർഹനാക്കേണ്ടതെന്ന് അറിഞ്ഞു വരാൻ ഭൃഗു മഹർഷിയെ പറഞ്ഞു വിട്ടു. കാലിൽ ഒരു കണ്ണുള്ള ഭൃഗു മഹർഷി ആദ്യം ബ്രഹ്മാവിൻ്റെ അടുത്ത് വന്നു. ഒരു സുഹൃത്തിനോടെന്ന വണ്ണം പെരുമാറിയതിൽ കുപിതനായ ബ്രഹ്മാവ് ഭൃഗുവിനെ ശകാരിച്ചു പറഞ്ഞു വിട്ടു. പിന്നീട് കൈലാസത്തിലെത്തി ആതിഥ്യമര്യാദയില്ലാതെ കടന്നു വന്നതിൽ ശിവപാർവതിമാരുടെ കോപത്തിന് പാത്രമാവുകയും ചെയ്തു. തുടർന്ന് അവിടെ നിന്നും പുറത്താക്കി. തുടർന്ന് മഹാവിഷ്ണുവിനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി. താൻ വന്നത് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ പെരുമാറിയ ഭഗവാന്റെ നെഞ്ചത്ത് കോപിഷ്ഠനായ ഭൃഗു മഹർഷി ഒരൊറ്റ ചവിട്ട്. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കാലിലെ കണ്ണ് തെറിച്ചുപോയി. ഭഗവാൻ മുനിയുടെ പാദം തലോടിക്കൊണ്ട് ക്ഷമ ചോദിച്ചു. അങ്ങനെ ത്രിമൂർത്തികളിൽ സർവദാ ഉത്തമൻ ശ്രീഹരിയാണെന്ന് മഹർഷിക്ക് ബോധ്യപ്പെട്ടു. നാരദൻ ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നാണ് നാരദൻ്റെ ജനനം. വളരെ പ്രസിദ്ധനായ ഒരു പുരാണ കഥാപാത്രമാണ് നാരദൻ. ദക്ഷപ്രജാപതികളിൽ ഒരാളുമാണ്. രാമായണ രചനയ്ക്ക് വാൽമീകി പ്രചോദനം കൊടുത്തത് നാരദനാണ്. നാരദന് പ്രധാനമായി 7 ജന്മങ്ങളാണ് പുരാണങ്ങളിൽ കാണുന്നത്. ബ്രഹ്മപുത്രനായി ജനിച്ച നാരദൻ ബ്രഹ്മശാപമേറ്റ് ആദ്യം ഗന്ധർവനായി ജനിച്ചു. പിന്നീട് ദ്രുമിള ചക്രവർത്തിയുടെ മകനായി നാരദൻ എന്ന പേരിൽ ജനിച്ചു. വീണ്ടും ബ്രഹ്മപുത്രനായി നാരദൻ എന്ന പേരിൽ മാലതിയെ വിവാഹം കഴിച്ച് കുരങ്ങനായി മരിച്ചു. വീണ്ടും ബ്രഹ്മപുത്രനായി ദക്ഷൻ്റെ ശാപമേറ്റു. അതിനുശേഷം ദക്ഷപുത്രനായും ഒരു പുഴുവായും ജന്മമെടുത്തു. ബ്രഹ്മർഷി, ദേവർഷി, സുരർഷി ആദിയായ പദങ്ങൾ നാരദനെ സൂചിപ്പിക്കുന്നു. ദക്ഷൻ ബ്രഹ്മാവിൻ്റെ ദക്ഷിണാങ്കുഷ്ടത്തിൽ വലത്തെ പെരുവിരലിൽ നിന്നാണ് ദക്ഷൻ ജനിച്ചത്. ദശപ്രജാപതികളിൽ ഏറ്റവും പ്രസിദ്ധനാണ് ദക്ഷപ്രജാപതി.
പരമശിവനുമായുള്ള മത്സരവും അതിൻ്റെ പരിണിത ഫലങ്ങളും പുരാണങ്ങളിൽ പ്രസിദ്ധമാണ്. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ദേവന്മാർ, അസുരന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ, നാഗങ്ങൾ തുടങ്ങിയവരെ ദക്ഷൻ സൃഷ്ടിച്ചെങ്കിലും ഇവരുടെ സംഖ്യ പരിമിതമായതിനാൽ പ്രജാസൃഷ്ടിയുടെ ഉദ്ദിഷ്ടഫലം ലഭിച്ചില്ല. തുടർന്ന് വിന്ധ്യാപർവ്വതത്തിൽ തപസ് അനുഷ്ഠിച്ച് ദക്ഷന് വിഷ്ണു ഭഗവാൻ അസ്കിനി എന്ന ഭാര്യയെ നൽകി. അതിൽ ജനിച്ച ഹരീശ്വരന്മാർ എന്ന പേരിൽ അറിയപ്പെട്ട 5000 പുത്രന്മാരോട് പ്രജാസൃഷ്ടിയിൽ തന്നെ സഹായിക്കാൻ ദക്ഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവർ നാരദൻ്റെ ഉപദേശം കേട്ട് ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ലോകം ചുറ്റി നടന്നു. പിന്നീട് മനുവിൻ്റെ പുത്രി പ്രസൂതിയെ പത്നിയായി ലഭിച്ചു. ഇതിലുണ്ടായ ശപാലേശ്വരന്മാർ എന്ന പേരിൽ അറിയപ്പെട്ട 1000 പുത്രന്മാരോട് സൃഷ്ടി നടത്താൻ ദക്ഷൻ ആവശ്യപ്പെട്ടു. ഇവരും ജ്യേഷ്ഠന്മാരുടെ മാർഗം പിന്തുടർന്നു. തുടർന്ന് ദക്ഷൻ നാരദനെ ശപിച്ചു, നീ ഒരിടത്തും സ്ഥിരമായി വസിക്കാതെ ലോകം ചുറ്റി നടക്കാനിടവരട്ടെ. പിന്നീട് ദക്ഷന് അസ്കിനിയിൽ ജനിച്ച 61 പുത്രിമാരും പ്രസൂതിയിൽ ജനിച്ച 24 പുത്രിമാരെയും കശ്യപൻ, ചന്ദ്രൻ, ധർമ്മദേവൻ തുടങ്ങിയവർക്ക് വിവാഹം ചെയ്തു നൽകി. സതിയെ പരമശിവനാണ് വിവാഹം കഴിച്ചത്. പരമശിവനോട് ദക്ഷന് വിദ്വേഷമുണ്ടാവാനുള്ള കാരണം പ്രജാപതിമാർ നടത്തിയ ഒരു യാഗത്തിൽ യജ്ഞവേദിയിലേക്ക് കടന്നു വന്ന ദക്ഷനെ അവിടെ ഉണ്ടായിരുന്നവർ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. എന്നാൽ മഹാദേവൻ അവിടെ തന്നെ ഇരുന്നു. മകളുടെ ഭർത്താവായ മഹാദേവൻ തന്നെ കണ്ടിട്ടും എഴുന്നേൽക്കാത്തത് ദക്ഷനെ ചൊടിപ്പിച്ചു. തുടർന്ന് ദക്ഷൻ ബൃഹസ്പതി സവനം എന്ന യാഗം നടത്തി. ലോകത്തിലെ സകലമാന ആൾക്കാരെയും വിളിച്ചു, മഹാദേവനെ ഒഴിച്ച്. മഹാദേവൻ്റെ വാക്ക് കേൾക്കാതെ സതീദേവി ദക്ഷൻ്റെ യാഗസ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് ദക്ഷൻ മഹാദേവൻ്റെ രൂപത്തെയും മറ്റും പറഞ്ഞ് സദസ്സിൽ വെച്ച് സതീദേവിയെ അപമാനിച്ചു. അപമാനഭാരത്താൽ സതീദേവി യജ്ഞശാലയിലെ യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ കോപാവിഷ്ടനായി തൻ്റെ ജട നിലത്തടിച്ച് വീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിച്ചു. അവർ ദക്ഷനെ വധിക്കുകയും ശിരസ്സറുത്ത് യാഗാഗ്നിയിൽ എറിഞ്ഞു. യജമാനൻ കൂടാതെ യാഗം അവസാനിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ ബ്രഹ്മാവും വിഷ്ണുവും മഹാദേവൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ഒരു ആടിൻ്റെ തലവെച്ച് ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുകയും യാഗം അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ദക്ഷൻ മഹാദേവനോട് ക്ഷമയാചിക്കുകയും ചെയ്തു. ഋഗ്വേദത്തിലും യജുർവേദത്തിലും വിശ്വകർമാവിനെയാണ് പ്രജാപതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുരുഷ സൂക്തത്തിൽ വിഷ്ണുവിൻ്റെ പേര് പറയുന്നില്ലെങ്കിലും പുരുഷ പ്രജാപതിയായി വിഷ്ണുവിനെയാണ് സങ്കല്പിക്കുന്നത്. എന്നാൽ മഹാഭാരതത്തിൽ 14 പ്രജാപതികളെക്കുറിച്ച് പറയുന്നുണ്ട്. വേറെ ചില പുരാണങ്ങളിൽ 21 പ്രജാപതികളെയും കുറിച്ച് പറയുന്നു. എന്തു തന്നെ ആയാലും സൃഷ്ടികർമ്മത്തിനായി ബ്രഹ്മാവ് സൃഷ്ടിച്ച 10 ദേവന്മാരാണ് സനാതനധർമ്മത്തിലെ പ്രജാപതികൾ എന്നറിയപ്പെടുന്നത്. ഇവർ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരും ദശ പ്രജാപതികൾ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഓം നമോ നാരായണ.